സുപ്രധാന ഘട്ടങ്ങളിലൂടെ കടന്നുപോയപ്പോൾ പ്രളയഘട്ടത്തിൽ ശബരിമല സ്ത്രീപ്രവേശന വിഷയം ഉണ്ടായപ്പോൾ കോവിഡ് പ്രതിസന്ധി ഉണ്ടായിരുന്നപ്പോൾ ഈ മൂന്ന് കാലഘട്ടത്തിലും അദ്ദേഹം തനിക്കൊപ്പം നിന്ന കാര്യം ആ ഉദ്യോഗസ്ഥൻ തഹസീൽദാർ എന്ന നിലയിൽ അന്ന് നവീൻ ബാബു ഇടപെട്ട കാര്യം PV നൂഹ് ഓർക്കുന്നു. എത്ര വൈകാരിക നിമിഷങ്ങളിലൂടെയാണ് അദ്ദേഹം പറയുന്നത്. PV നൂഹ് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ദീർഘമായ നിങ്ങളുടെ സർവീസ് കാലയളവിൽ നിങ്ങൾ സഹായിച്ച നിങ്ങളുടെ സ്നേഹപൂർണമായ പെരുമാറ്റത്തിൻ്റെ സഹാനുഭൂതിയുടെ പങ്കുപറ്റിയ ആയിരങ്ങൾ എന്നും നിങ്ങളെ കൃതജ്ഞതയോടെ ഓർക്കുന്നുണ്ടാവും. അതിൽ ഞാനും ഉണ്ടാകുമെന്നതാണ് അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അങ്ങനെ നവീൻ ബാബു എന്ന റവന്യൂ ഉദ്യോഗസ്ഥനെ ഓർത്തെടുക്കുമ്പോൾ വൈകാരിക നിമിഷങ്ങൾ ഉണ്ടാകാം. നമുക്കറിയാം, മുമ്പും സർക്കാർ ഉദ്യോഗസ്ഥർ ചില ഇത്തരം മാനസിക അവസ്ഥകളിലൂടെ കടന്നുപോയി ഒരുപക്ഷെ മരണത്തിനോ അല്ലെങ്കിൽ മറ്റു ദുരന്തങ്ങളോ ഒക്കെ നേരിടേണ്ടി വന്നവരുണ്ടാവാം. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നവീൻ ബാബുവിൻ്റെ ജീവിതം മാറുന്നത് തൻ്റെ വ്യക്തിജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും അദ്ദേഹം പുലർത്തിയിരുന്ന സത്യസന്ധത, അത്തരം സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥന് ഇത്തരമൊരു അവസ്ഥയുണ്ടായി, അതിന് കാരണക്കാരനായത് രാഷ്ട്രീയ നേതൃത്വമാണ് എന്ന ചോദ്യമാണ്. അങ്ങനെ അതുതന്നെയാണ് ഇത് ഇത്തരം വൈകാരിക നിമിഷങ്ങളിലൂടെ കടത്തുപോകുന്നതിനും കാരണം. അദ്ദേഹത്തിൻ്റെ നാട് വിടചൊല്ലുകയാണ്. റവന്യൂ മന്ത്രി അടക്കമുള്ളവർ അവിടെ എത്തിയിട്ടുമുണ്ട്. ശരണ്യ, ഒരു കാര്യം കൂടി, റവന്യൂ മന്ത്രി പ്രതികരിക്കാൻ സാധ്യതയുണ്ടോ? ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ പ്രതികരണം നമ്മൾ തേടുന്നുണ്ടോ? അദ്ദേഹം ഇപ്പോൾ നവീൻ ബാബുവിൻ്റെ ഭൗതിക ശരീരത്തിന് തൊട്ടരികിലായി നിൽക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം പ്രതികരിക്കുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. എന്തായാലും കേസിൽ അന്വേഷണം അടക്കമുള്ള കാര്യങ്ങളൊക്കെയും ചോദിക്കേണ്ടതായുണ്ട്, അതിനകത്തൊക്കെ മറുപടി പറയേണ്ടതായുമുണ്ട്. എന്തായാലും ഇപ്പോൾ ആ ഭൗതിക ശരീരത്തിന് അടുത്ത് ആദരാഞ്ജലി അർപ്പിച്ച ശേഷം അതിന് തൊട്ടരികിൽ തന്നെ നിൽക്കുകയാണ്. അവിടെ നിന്ന് മാറിയതിനു ശേഷം അദ്ദേഹം പ്രതികരിക്കുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. കാരണം നിരവധി ആളുകൾ വരുന്നുണ്ട്. പ്രത്യേകിച്ച് റവന്യൂ മന്ത്രി ഇന്നലെ സൂചിപ്പിച്ചതുപോലെ തന്നെ റവന്യൂ കുടുംബത്തിലെ ഒരംഗമാണ്, പ്രധാനപ്പെട്ട ഒരാളാണ് വിട്ടുപോയിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ആ ഒരു ദുഃഖം, ആ ജീവനക്കാരോടൊപ്പം ചേർന്നുള്ള ആ ദുഃഖം അദ്ദേഹവും പങ്കുവയ്ക്കുന്നുണ്ട്. അദ്ദേഹം അവരുടെ കുടുംബത്തിലെ ഒരാൾ ഇങ്ങനെ ഒരു രീതിയിൽ വിട്ടുപോയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും അല്പസമയത്തിനകം തന്നെ നമ്മൾ ആ പ്രതികരണം തേടും. കാരണം കേസ് അന്വേഷണത്തെ സംബന്ധിച്ചുമൊക്കെ ഇനിയും വിശദീകരിക്കേണ്ടതുണ്ട്. സർക്കാരിന്റെ ഭാഗമായി കൂടി നിൽക്കുന്നത് കൊണ്ട് തന്നെ അക്കാര്യങ്ങളും അദ്ദേഹം വിശദീകരിക്കണം. ഇനി എന്തായാലും 12 മണിയോടെ ഇവിടുത്തെ പൊതുദർശനം പൂർത്തീകരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ള കണക്കുകൂട്ടലിലാണ് ഇപ്പോൾ എല്ലാവരും നിൽക്കുന്നത്. ഇത്തരത്തിൽ ആളുകൾ ഓരോ ഇടങ്ങളിൽ നിന്ന് വന്നുകൊണ്ടേയിരിക്കുന്നു. പല രീതിയിലുള്ള ആളുകളുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്, ഒപ്പം തന്നെ ജീവനക്കാരായ കൂടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തകരുണ്ട്. ദീർഘകാലം സേവനമനുഷ്ഠിച്ച, വിവിധ ഇടങ്ങളിലായി ദീർഘകാലം സേവനമനുഷ്ഠിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ പല ഇടങ്ങളിൽ നിന്നായി ആളുകൾക്ക് എത്തേണ്ടതായി ഉണ്ട്. അതിനുശേഷം അവരെത്തി അത് പൂർത്തീകരിച്ചതിന് ശേഷമാവും വീട്ടിലേക്ക് കൊണ്ടുപോവുക. ഓരോ സഹപ്രവർത്തകരും വളരെ വളരെ വിഷമത്തോടുകൂടിയാണ് അദ്ദേഹത്തെ ഓർത്തെടുക്കുകയും ചെയ്യുന്നത്. സജിത്ത്, വൈകാരിക നിമിഷത്തിലൂടെയാണ് കടന്നുപോകുന്നത്. പത്തനംതിട്ട കളക്ട്രേറ്റിൽ പൊതുദർശന ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥനെ ഓർത്തെടുക്കുമ്പോൾ അദ്ദേഹത്തോടൊപ്പമുള്ള സഹപ്രവർത്തകർക്ക് ഒപ്പം ആ ഉദ്യോഗസ്ഥൻ്റെ പ്രവർത്തന അനുഭവം, പ്രവർത്തന പരിചയം നേരിട്ട് കണ്ട സർക്കാർ ജനപ്രതിനിധികൾക്കൊക്കെ അങ്ങനെ ഓർത്തെടുക്കാൻ നിരവധി കാര്യങ്ങളുണ്ട്. അത് അവർ വൈകാരിക വായ്പകളുടെ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. രാഷ്ട്രീയ ഭേദമന്യേ ജനപ്രതിനിധികൾ അവിടെ ഒത്തുചേരുന്നു, നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥനൊപ്പം നിൽക്കുന്നു എന്നതാണ്. നവീൻ ബാബുവിനെതിരായ ചില പരാമർശം നടത്തിയ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവരെ ന്യായീകരിക്കാൻ ആരും രംഗത്ത് വന്നിട്ടില്ല. അത് അവരുടെ രാഷ്ട്രീയ നേതൃത്വമാകട്ടെ അത്തരം നിലപാട് സ്വീകരിച്ചിട്ടില്ല എന്നതും ഈ ഘട്ടത്തിൽ പ്രസക്തമാണ്. അത് ഒന്നിച്ചു നിന്നു എന്നത് ഒരു പ്രധാനപ്പെട്ട സാഹചര്യം കൂടിയാണ്. എന്തായാലും അത് ആ രാഷ്ട്രീയ വിവാദവും അതിൻ്റെ തുടർ നീക്കങ്ങളും ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥന് നാടുവിട ചൊല്ലുകയാണ്. അദ്ദേഹത്തെ ഓർത്തെടുക്കുമ്പോൾ എല്ലാവർക്കും അങ്ങനെ അനുഭവമാണ്. PV നൂഹിൻ്റെ വാക്കുകൾ നമ്മൾ മുമ്പ് പറഞ്ഞു. ദിവ്യ എസ് ഐ ആർ നേരത്തെ പത്തനംതിട്ട കളക്ടറായിരുന്ന DVSIR ഓർത്തെടുക്കുന്നതും നവീൻ ബാബു എന്ന തൻ്റെ സഹപ്രവർത്തനെ ഏറെ വൈകാരിക വായ്പകളിലൂടെയാണ്. അങ്ങനെ എല്ലാവർക്കും ഓർത്തെടുക്കാൻ നവീൻ ബാബു ഒരു മാതൃകാ പൊതുപ്രവർത്തകനായിരുന്നു. സഹപ്രവർത്തകരും ജനപ്രതിനിധികളും അദ്ദേഹത്തെ അടുത്തറിയുന്ന രാഷ്ട്രീയ നേതൃത്വവും അത് പറയും. ഒരു ഘട്ടത്തിൽ കണ്ണൂരിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ സ്ഥലംമാറ്റ വിഷയമുണ്ടായപ്പോൾ പോലും മികച്ച ഉദ്യോഗസ്ഥനല്ലേ, അദ്ദേഹം അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന നിർദ്ദേശം വന്ന് ആ രാഷ്ട്രീയ നേതൃത്വം തന്നെ സ്വീകരിച്ചതാണ്. പിന്നീട് എങ്ങനെ ആ ഉദ്യോഗസ്ഥൻ ഒരു കൈക്കൂലിക്കാരനായി മാറി,
അല്ലെങ്കിൽ അങ്ങനെ ഒരു ആക്ഷേപം അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. പൊതുവേദിയിൽ ഇത്രയധികം അപഹസിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവേണ്ടി വന്നപ്പോൾ ഉദ്യോഗസ്ഥൻ തൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനമെടുത്ത ആ ഘട്ടം, എത്ര വൈകാരിക വിഷയങ്ങളിലൂടെ എത്ര വൈകാരിക ഘട്ടങ്ങളിലൂടെ അയാൾ കടന്നുപോയിരുന്നു എന്നുകൂടി നമുക്ക് ഓർമ്മപ്പെടുത്താം. ആക്ഷേപം നേരിടുന്നവരെ, ആരോപണം നേരിടുന്നവരെ നിയമപരമായി കൈകാര്യം ചെയ്യാം, പരാതികൾ ഔദ്യോഗിക വശങ്ങളിലൂടെ ഉന്നയിക്കാം, അത്തരം സാധ്യതകൾ ഉണ്ടായിട്ടും അതിന് പോവാതെ പൊതുവേദിയിൽ അപഹസിക്കപ്പെടുക ചെയ്യുമ്പോൾ ഒരുപക്ഷെ കൂടുതൽ ആത്മാർത്ഥതയുള്ള, സ്വന്തം തൊഴിലിൽ കൂടുതൽ കൃത്യത കാട്ടുന്ന ഒരു ഉദ്യോഗസ്ഥനായിരുന്നതുകൂടിയാവാം അദ്ദേഹം അതിനെ വൈകാരികമായി നേരിടേണ്ടി വന്നത്, ഒടുവിൽ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനമെടുക്കേണ്ടി വന്നത്. എന്തായാലും നവീൻ ബാബു അത് ഒരു ഓർമ്മപ്പെടുത്തലാണ്, പൊതുസമൂഹത്തിനൊരു ഓർമ്മപ്പെടുത്തലാണ്. പത്തനംതിട്ട അദ്ദേഹത്തിന് വിടചൊല്ലുമ്പോൾ നമുക്ക് ഓർത്തെടുക്കാനുള്ളതും അതാണ്. പത്തനംതിട്ടയിൽ നാടൊട്ടുക്കു നിന്ന് ജനപ്രതിനിധികളും സഹപ്രവർത്തകരും നാട്ടുകാരും ബന്ധുക്കളും എല്ലാവരും ഒന്നിച്ചു നിന്ന് അദ്ദേഹത്തിന് വിടചൊല്ലുകയാണ്. അതിൻ്റെ വൈകാരിക നിമിഷങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ശരണ്യ, നമ്മൾ കണ്ടതാണ് സഹപ്രവർത്തകരുടെ വൈകാരിക വായ്പകൾ. അവർക്ക് പറയാനുള്ളത്, ഒന്ന്, നവീൻ ബാബു എന്ന തങ്ങളുടെ സഹപ്രവർത്തകനെ അവർ ഓർത്തെടുക്കുന്നു. അതിനൊപ്പം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഉദ്യോഗസ്ഥർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ സാഹചര്യമൊരുങ്ങണം, അത്തരം അവസ്ഥയുണ്ടാവണമെന്ന് ആവർത്തിക്കുന്നു. അത്തരമൊരു ആവശ്യം അവർ മുന്നോട്ട് വയ്ക്കുമ്പോൾ ഈ ഘട്ടത്തിൽ അത് വളരെ പ്രസക്തമായി മാറുകയും ചെയ്യുന്നുണ്ട്. എന്താണ് അവിടുത്തെ സാഹചര്യം? ഇനി എപ്പോഴേക്ക് പൊതുദർശനം പത്തനംതിട്ട കളക്ടറേറ്റിലെ അവസാനിപ്പിച്ച് വീട്ടിലേക്ക് മൃതദേഹം മാറ്റും? നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹത്തിനോടൊപ്പമുള്ള സഹപ്രവർത്തകർ വ്യക്തമാക്കുന്ന ഒരു കാര്യമുണ്ട്. സ്വതന്ത്രമായി ജോലി ചെയ്യാനുള്ള ഒരു സുരക്ഷിതമായ ഒരു സാഹചര്യം ഉരുക്കേണ്ട അവസ്ഥയുണ്ട്. അത്തരമൊരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് തങ്ങൾക്കിടയിലുള്ള സഹപ്രവർത്തകന് ഇത്തരത്തിൽ ഒരു ദുഃഖകരമായ സാഹചര്യത്തിലേക്ക് പോകേണ്ടി വന്നത് എന്നുള്ള കാര്യം അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും അതുതന്നെയാണ് ഓരോ ഇവിടെ എത്തിയിട്ടുള്ള ഓരോ സഹപ്രവർത്തകർക്കും പറയാനുള്ളത്. കാരണം രാഷ്ട്രീയ ഇടപെടലുകൾ, ജോലിക്കുമേലുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ, അതിന്മേലുള്ള സമ്മർദ്ദങ്ങൾ, അത്തരം സമ്മർദ്ദങ്ങൾ താങ്ങാനാവാൻ എല്ലാ മനുഷ്യർക്കും ഇതുപോലെ കഴിയണമെന്നില്ല. ഒരു പക്ഷേ അത്തരം സമ്മർദ്ദം താങ്ങാനാവാതെ വന്നതുകൊണ്ടാവും ഇങ്ങനെ ഒരു മരണത്തിലേക്ക് അദ്ദേഹത്തിന് പോകേണ്ടി വന്നത് എന്നുള്ളതാണ് സഹപ്രവർത്തകർ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സർക്കാർ ഉദ്യോഗസ്ഥരായ വനിതാ ജീവനക്കാർ തന്നെയാണ് തുറന്നു പറയുന്നത്, അത്തരത്തിൽ സ്വതന്ത്രമായി ജോലി ചെയ്യാനുള്ള സാഹചര്യം നമ്മൾക്ക് ഒരുങ്ങണം എന്നത്. നമ്മൾ അദ്ദേഹം നവീൻ ബാബുവിന്റെ വിഷയം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹം ഇടതുപക്ഷ സംഘടനാ പ്രവർത്തനത്തിൽ ഇന്ത്യയിൽ നിന്ന് വളരെ സജീവമായി ഉണ്ടായിരുന്ന ആളാണ്. കൃത്യമായ ഒരു പശ്ചാത്തലം ഉണ്ടായിരുന്നതാണ്. സ്വാഭാവികമായും സംഘടനയുടെ ഒക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷെ ആ മനുഷ്യന് പോലും അത്തരത്തിൽ പിടിച്ചു നിൽക്കാനുള്ള സാഹചര്യം അവിടെ ഉണ്ടായില്ല എന്നുള്ളത് ഓരോരുത്തരെയും ഭയപ്പെടുത്തുന്നത് തന്നെയാണ്. കാരണം ആ ഒരു പ്രശ്നത്തെ അതിജീവിക്കാനുള്ള അവസ്ഥ ഉണ്ടായിട്ടില്ല എന്നുള്ളത് അവർ പറയുന്നു. അങ്ങനെയുള്ള ഇന്ത്യ ഒരു സാധാരണ ജീവിതത്തിന്റെ സാഹചര്യം എന്തായിരിക്കും തുടർന്നുള്ളതാണ് അവർ ചോദിക്കുന്ന ചോദ്യം. ആ ചോദ്യം വളരെ പ്രസക്തവുമാണ്. കാരണം ദീർഘകാലമായി അത്തരത്തിൽ സംഘടനാ രംഗത്തടക്കം സർവീസിനോടൊപ്പം തന്നെ ഇന്ത്യയിൽ സജീവമായി നിന്നിരുന്ന ഒരു വ്യക്തിക്കാണ് ഇങ്ങനെ ഒരു സാഹചര്യത്തെ അഭിമുഖീകരിക്കേണ്ടതായി വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആദ്യം തൊഴിലിടത്തിൽ സുരക്ഷിതമായ സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്നാകണം. പോലീസിന്റെ ഭാഗത്തു നിന്ന് കുറ്റക്കാരായ ആളുകൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണമെന്നുള്ള ആവശ്യമൊക്കെയും ഇവിടെ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. എന്തായാലും പ്രതിഷേധം ഇന്നോ നാളെയോ കൊണ്ട് ഒതുങ്ങുമെന്ന് തോന്നുന്നില്ല. കാരണം കൃത്യമായ ശൃംഖലടക്കമുള്ള ആളുകൾ ഒക്കെ വ്യക്തമാക്കുന്നുണ്ട്. ആ രീതിയിൽ തന്നെയാണ്, അതായത് അവധിയെടുത്ത് പ്രതിഷേധിക്കണമെങ്കിൽ ഞങ്ങൾ അവധിയെടുത്ത് പ്രതിഷേധിക്കാൻ തയ്യാറാണ്. ശമ്പളമില്ലാതെ, ഞങ്ങൾ ശമ്പളം നഷ്ടപ്പെട്ടാലും പ്രശ്നമില്ല, ശമ്പളമില്ലാതെ പ്രതിഷേധിക്കണമെങ്കിൽ അത്തരത്തിൽ പ്രതിഷേധിക്കാനും തയ്യാറാണ് എന്നുള്ളതാണ് നമ്മൾ പത്തനംതിട്ട കളക്ടറായിരുന്ന കളക്ടർ ഡി എസ് ഐ ഇവിടെ എത്തിയിട്ടുണ്ട്. കണ്ണീരോടുകൂടി തന്നെയാണ് അവർക്ക് ഇവിടെ നിൽക്കുന്നത്. സ്വന്തം തനിക്ക് കീഴിൽ ജോലി ചെയ്തിരുന്ന ആ ഉദ്യോഗസ്ഥന് യാത്രാമൊഴി നൽകുന്നതിനായി അവർ എത്തിയിട്ടുള്ളത്. കണ്ണീരോടെയാണ് അവർ യാത്ര നൽകുന്നത് എന്നുള്ളതാണ്. എല്ലാ മനുഷ്യരുടെയും മനസ്സിലൊരു യുദ്ധം നേടാൻ കഴിഞ്ഞിട്ടുള്ള ഒരാൾ എന്ന് നമുക്ക് സംശയമില്ലാതെ തന്നെ തുടർന്ന് പറയാനാവും. കാരണം കൂടെ ജോലി ചെയ്തിരുന്ന സഹപ്രവർത്തകരുടെ ഒക്കെ വാക്കുകളിലും, മേൽ ഉദ്യോഗസ്ഥരുടെ ഒക്കെ വാക്കുകളിലും
അത് കൃത്യമായി ആ വാക്കുകൾ ആരായിരുന്നു എന്നുള്ളത് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചെയ്യാനെന്ന് ഒരു ഫയലിൽ രേഖപ്പെടുത്തിയാൽ അതിന് ചുവന്ന മാർക്ക് കൊണ്ട് ചുവന്ന നിറമുള്ള ഒരുകൊണ്ട് മാർക്ക് ചെയ്ത് ചെയ്യാനെന്ന് എഴുതാൻ പാടില്ല. അത്തരത്തിലല്ല മനുഷ്യരെ കാണേണ്ടത്. ചെയ്യാനെന്ന് എഴുതുന്നത് ഓരോ ഫയലിലുള്ള മനുഷ്യ ആളുകളെയും ബഹുമാനത്തോടുകൂടി അത് സംബോധിക്കുകയാണ്. ചെയ്യാനെന്ന് രേഖപ്പെടുത്താൻ അനുവദിക്കില്ലായിരുന്നാണ് ഇവരുണ്ടായിരുന്ന ശരണ്യ. ഞാൻ ശരണ്യയിലേക്ക് വരാം. വൈകാരിക നിമിഷങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ഒരുപക്ഷേ കേരളം മുമ്പ് കണ്ടിട്ട് സമീപകാലത്ത് കാണാത്ത തരത്തിലുള്ള വൈകാരിക നിമിഷങ്ങളാണ് വിതുമ്പുന്നത്. പത്തനംതിട്ടയുടെ കളക്ടർ കൂടിയായിരുന്ന ദിവ്യ എസ് അയ്യറാണ്. അവർ നേരത്തെ സമൂഹ മാധ്യമങ്ങളിൽ താരും നവീൻ ബാബുവും ഒന്നിച്ച് പ്രവർത്തിച്ചപ്പോഴുള്ള അനുഭവം പങ്കുവച്ചതാണ്. ഇപ്പോൾ ആ മൃതദേഹം അദ്ദേഹം ഒന്ന് ഒരു നോക്ക് കാണാനായി വന്ന് ആ പൊതു ദർശന ചടങ്ങിൽ വന്ന് അവർ വിതുമ്പുകയാണ് അവിടെ. അങ്ങനെ വൈകാരിക വായ്പകളിലൂടെ കടന്നു പോവുകയാണ്. ഓരോരുത്തർക്കും ഓർത്തെടുക്കാൻ നിരവധി ഉണ്ടാവും. ഒരുപക്ഷേ എന്താണ് ഇത്ര അധികം വൈകാരിക വായ്പ ഇതിൽ ഉണ്ടാവുന്നത്, വൈകാരിക നിമിഷങ്ങൾ ഉണ്ടാവുന്നത് എന്ന ചോദ്യം അങ്ങനെ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവർക്കുള്ള മറുപടി ഇങ്ങനെയാണ്. അതായത് റവന്യൂ ഉദ്യോഗസ്ഥർ അവർ നമ്മുടെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ ഏറ്റവും അടുത്തറിഞ്ഞ് ഇടപെട്ട് പരിഹരിക്കേണ്ട ഉദ്യോഗസ്ഥരാണ്. അങ്ങനെ ഇടപെടുകയും ചെയ്യുന്നവരാണ്. അതായത് ഒരു സാധാരണക്കാരൻ എപ്പോഴും ഓടിച്ചെല്ലേണ്ട ഓഫീസുകൾ അത് നമ്മുടെ റവന്യൂ ഓഫീസുകളാണ്, വിവിധ തലങ്ങളിലുള്ള റവന്യൂ ഓഫീസുകൾ. പ്രകൃതി ദുരന്തങ്ങളും മറ്റു പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ സമയക്രമം ഏതുമില്ലാതെ ജോലി ചെയ്യേണ്ടവരാണ്. നവീൻ ബാബുവിനെ ഓർത്തെടുത്തത് വെളുപ്പിന് 3 മണിക്ക് പ്രമാടമെന്ന പത്തനംതിട്ട നഗരപ്രദേശത്തെ പ്രളയ സമയത്തെ അവിടുത്തെ കളക്ഷൻ സെൻറ്ററിൽ അത് കോർഡിനേറ്റ് ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനെയാണ്. വെളുപ്പിനെ 3 മണിക്ക് ഒരു തഹസീൽദാർ അങ്ങനെ ജോലി ചെയ്യേണ്ടി വരുന്നുണ്ടെങ്കിൽ അത് ആ ജീവനക്കാർക്കിടയിൽ ഉണ്ടാകുന്ന ഇടയടുപ്പം എത്ര വലുതാണ്. ജനപ്രതിനിധികളുമായും ആ പ്രദേശത്തെ ജനങ്ങളുമായും ഏറ്റവും അധികം ബന്ധപ്പെട്ടിരുന്ന ഉദ്യോഗസ്ഥരാണിവർ. സ്വാഭാവികമായും ഓർത്തെടുക്കാൻ അത്തരം വൈകാരിക നിമിഷങ്ങൾ ഇവർക്കൊക്കെ നിരവധി ഉണ്ടാകും. അതാണ് തൻ്റെ കീഴുദ്യോഗസ്ഥനായിരുന്ന നവീൻ ബാബുവിനെ, തഹസീൽദാരായിരുന്ന നവീൻ ബാബുവിനെ ദിവ്യ എസ് അയർ അങ്ങനെ വൈകാരികമായി ഏറ്റെടുക്കുന്നത്. നമ്മൾ കാണുന്നതാണ് അവർ പൊട്ടിക്കരയുന്ന വിതുമ്പുന്ന ആ ദൃശ്യങ്ങൾ. അത്രയധികം വൈകാരിക വായ്പകളോടെയാണ് ഈ പൊതുദർശന ചടങ്ങ് അവിടെ പുരോഗമിക്കുന്നത്. പത്തനംതിട്ട കളക്ടറേറ്റിൽ നിന്നും ഇന്നലെ റവന്യൂ ഉദ്യോഗസ്ഥർ പൂർണ്ണമായും ജോലിയിൽ നിന്നും വിട്ടുനിന്നു. അവർക്ക് പൊതുസമൂഹം അവരുടെ ആ പ്രതിഷേധത്തിന് പിന്തുണ നൽകിയിരുന്നു. കാരണം അവരുടെ ആ പ്രതിഷേധത്തിന് കാരണമുണ്ട്, അതിൽ ന്യായമുണ്ട് എന്ന പൊതുബോധം നമുക്കുള്ളിൽ ഉണ്ടായിരുന്നു എന്നതാണ് കാരണം. വൈകാരികമായി പ്രതികരിക്കുന്ന മേലുദ്യോഗസ്ഥരാകട്ടെ കീഴുദ്യോഗസ്ഥരാവട്ടെ, അത് അങ്ങനെ ഉണ്ടാവുമ്പോൾ അതിന് പല തലങ്ങളുണ്ടാവും. ഒരു ഉദ്യോഗസ്ഥൻ്റെ വിയോഗം അതൊരു ആത്മഹത്യയാണെങ്കിൽ പോലും, സ്വയം ജീവൻ ഒടുക്കിയതാണെങ്കിൽ പോലും, ഒരുപക്ഷെ ഈ തലത്തിലേക്ക് കടന്നു പോകുന്നതിന് അദ്ദേഹം മരണപ്പെട്ട അതിൻ്റെ പശ്ചാത്തലമാണ് ഇത്തരമൊരു കാരണമൊരുക്കുന്നത്. കാരണം ഒരു പൊതുസമൂഹത്തിൽ അപഹാസിക്കപ്പെട്ട ശേഷം ജീവനൊടുക്കുക എന്ന തീരുമാനം എടുത്തു. സർക്കാരിന് വേണ്ടി, സർക്കാർ സംവിധാനങ്ങൾക്ക് വേണ്ടി, പൊതുജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ശേഷം ഒടുവിൽ പൊതുസമൂഹത്തിന് മുന്നിൽ പഴി കേട്ട് അവിടെ ജീവന ഒടുക്കണം, ഇനി എനിക്ക് ജീവിച്ചിരിക്കേണ്ടതില്ല എന്ന തീരുമാനം ആ ഉദ്യോഗസ്ഥനെടുത്തെങ്കിൽ അതിന് അതെത്ര ദുഃഖകരമായ ഒരു അവസ്ഥയാണ് ഉണ്ടാക്കിയത് എന്നത് ഓർക്കുക. രാഷ്ട്രീയ വിവാദങ്ങൾക്കപ്പുറം ഇനി ഒരിക്കലും ആവർത്തിക്കാതിരിക്കേണ്ട ഒരു സംഭവമായി കൂടി ഇത് മാറുന്നു എന്നതാണ് നവീൻ ബാബുവിൻ്റെ മരണം, ആത്മഹത്യ, ഈ ദുരന്തം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതാണ് ആ വൈകാരിക നിമിഷങ്ങളുടെ പശ്ചാത്തലവും. ദിവ്യ എസ് അയ്യർ അടക്കമുള്ള ഉദ്യോഗസ്ഥ സ്ഥലത്തിലിരുന്ന പ്രധാന വ്യക്തികൾക്കെല്ലാം അങ്ങനെ ഓർത്തെടുക്കാൻ നിരവധിയുണ്ട്. പി ബി നൂഹ് IAS ഉദ്യോഗസ്ഥൻ, പത്തനംതിട്ട ജില്ലാ കളക്ടർ, അദ്ദേഹം തൻ്റെ കീഴുദ്യോഗസ്ഥനായിരുന്ന തഹസീൽദാറായിരുന്ന നവീൻ ബാബുവിനെ ഓർത്തെടുത്തത് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടതാണ്. ദിവ്യ എസ് അയ്യരും തൻ്റെ അനുഭവങ്ങൾ പങ്കുവച്ചിരുന്നു. അങ്ങനെ റവന്യൂ മന്ത്രി ഈ മരണം, ഈ ദുരന്തമുണ്ടായപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യ പ്രതികരണം തന്നെ ഏറ്റവും അധികം ശ്രദ്ധേയമായിരുന്നു. ഞങ്ങളുടെ റവന്യൂ കുടുംബത്തിലെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയെ ഞങ്ങൾക്ക് നഷ്ടമായി എന്നതാണ് റവന്യൂ മന്ത്രി കെ രാജൻ നേരത്തെ പ്രതികരിച്ചത്. അത് അത്രമേൽ അദ്ദേഹം വൈകാരിക വായ്പകളിലൂടെ ഒരു ADM ഒരു മന്ത്രി വിശേഷിപ്പിച്ചെങ്കിൽ നവീൻ ബാബു ആരായിരുന്നു എന്ന് അടുത്തറിയാവുന്ന ആളാണ്. ദിവ്യ എസ് അയ്യർ കളക്ടറായിരുന്നു. അവർക്ക് മാത്രമല്ല, പത്തനംതിട്ട ഒരു സുപ്രധാന ഘട്ടങ്ങളിലൂടെ കടന്നുപോയപ്പോൾ അവിടെ പ്രവർത്തിക്കാൻ കഴിഞ്ഞു, റവന്യൂ വകുപ്പിൻ്റെ പ്രധാന ഉദ്യോഗസ്ഥനായി പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നതാണ് നവീൻ ബാബുവിൻ്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത്. അതുകൊണ്ട് മന്ത്രിയുമൊക്കെ ആയി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം അടുത്തറിയാനും
ഉള്ള അവസരവും ആ മന്ത്രിക്കുമുണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്കും സുപരിചിതനായിരുന്നു അദ്ദേഹം. പിന്നീട് കണ്ണൂരും കാസർഗോഡ് അങ്ങനെ വടക്കൻ കേരളത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ ജോലിയിൽ സ്ഥലമാറ്റമൊക്കെ ഉണ്ടാകുമ്പോഴും അദ്ദേഹം മികച്ച ഉദ്യോഗസ്ഥനെന്ന് അവിടങ്ങളിലൊക്കെ പേരെടുത്തു. അതുകൊണ്ടാണ് പലപ്പോഴും സ്ഥലമാറ്റം വരുമ്പോഴും അദ്ദേഹം അവിടെ തന്നെ നിൽക്കട്ടെ എന്നൊരു ധാരണ ഉണ്ടായത്. കാരണം മികച്ച ഉദ്യോഗസ്ഥനല്ലേ, അദ്ദേഹം അവിടെ തന്നെ നിൽക്കട്ടെ എന്നൊരു ധാരണ അന്നൊക്കെ ഉണ്ടായതിന് കാരണവും അങ്ങനെയാണ്. ഒടുവിൽ സ്വന്തം നാട്ടിലേക്കുള്ള മടക്കയാത്ര ആഗ്രഹിച്ചിരിക്കെ ഇത്തരമൊരു ദുരന്തം അദ്ദേഹത്തെ വേട്ടയാടുകയാണ് ചെയ്തത്. ശരണ്യ, എന്താണ് സാഹചര്യം? പൊതുദർശനം എപ്പോഴേക്ക് അവിടെ അവസാനിക്കും? വീട്ടിലേക്ക് എപ്പോൾ മാറ്റും? യെസ്, പൊതുദർശന ചടങ്ങൾ പുരോഗമിക്കുകയാണ്. നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥന് വിട ചൊല്ലുകയാണ് പത്തനംതിട്ട അദ്ദേഹത്തിൻ്റെ സ്വദേശം. രാഷ്ട്രീയ രംഗത്തെ പ്രധാനപ്പെട്ട വ്യക്തികളുണ്ട്, മന്ത്രിമാരുടെ സാന്നിധ്യമുണ്ട്, ഒപ്പം തന്നെ സഹപ്രവർത്തകർ, നാട്ടുകാർ, ബന്ധുക്കളൊക്കെയുണ്ട്. അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ ഓർത്തെടുക്കുന്നത് എങ്ങനെയെങ്കിൽ ഇനി അദ്ദേഹത്തിൻ്റെ മൃതദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് മാറ്റുകയാണ്. അവിടുത്തെ വൈകാരിക നിമിഷങ്ങൾ അത് കൂടുതൽ തലങ്ങളിലൂടെ കടന്നുപോകും. കാരണം അങ്ങനെയാണ് അദ്ദേഹത്തെ ഓർത്തെടുക്കുന്നത്. അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്കുള്ള മടങ്ങി വരവിനെ ഏറെ സന്തോഷത്തോടെ ആ കുടുംബം കാത്തിരുന്നതാണ്. പക്ഷേ ജീവനറ്റാണ് അദ്ദേഹത്തിൻ്റെ മടങ്ങി വരവ് എന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ദുർഗതിയായി മാറുകയാണ്, ആ കുടുംബത്തിൻ്റെ അവസ്ഥയായി മാറുകയാണ്. അങ്ങനെയാണ് ഇനി ഉണ്ടായ സാഹചര്യം. ഇന്നലെയാണ് മൃതദേഹം കണ്ണൂരിൽ നിന്നും പത്തനംതിട്ടയിലെത്തിച്ചത്. സ്വകാര്യ ആശുപത്രിയുടെ മോർച്ചറിയിലായിരുന്നു മൃതദേഹം. ഇന്ന് രാവിലെ പൊതുദർശനത്തിന് വേണ്ടി പത്തനംതിട്ട കളക്ടറേറ്റിലേക്ക് കൊണ്ടുവരികയാണ്. അതാണിപ്പോൾ അവിടെ തുടരുകയും ചെയ്യുന്നത്. ഇനി മലയാളപ്പുഴയിലെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുപോകും. അതിനുള്ള തയ്യാറെടുപ്പുകളാണ് അവിടെ നടന്നു വരുന്നത്. മന്ത്രി അടക്കമുള്ള റവന്യൂ മന്ത്രി, ആരോഗ്യമന്ത്രി അടക്കമുള്ളവർ അവിടെയുണ്ട്. ഒപ്പം തന്നെ മറ്റ് ജനപ്രതിനിധികളുടെ സാന്നിധ്യവുമുണ്ട്. അങ്ങനെ ഈ വിയോഗം താങ്ങാനാവുന്നിരുന്ന നവീൻ ബാബുവിൻ്റെ മൃതദേഹം പൊതുദർശന ചടങ്ങൾ പുരോഗമിക്കുകയാണ്. ദിവ്യ എസ് അയ്യർ, പത്തനംതിട്ടയുടെ മുൻ കളക്ടറായിരുന്ന ദിവ്യ എസ് അയ്യറാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടി അവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. വൈകാരിക വായ്പകളോടെയാണ്, വൈകാരിക നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ദിവ്യ എസ് അയ്യർക്ക് വിതുമ്പോയാണ് മൃതദേഹത്തിന് മുന്നിൽ. അങ്ങനെ ഉദ്യോഗസ്ഥർക്ക് എല്ലാവർക്കും ഓർത്തെടുക്കാൻ നിരവധി നിമിഷങ്ങളുണ്ട് എന്നതാണ് പ്രത്യേകത.